ഒരു നൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ സേഫ്റ്റി പിന്നൊക്കെ കൂട്ടിട്ട് വീട്ടിലിരിക്കല്ലേ. അപ്പൊ നമ്മള് പറഞ്ഞു നമ്മുടെ അവിടെ വീടുകളിൽ നിൽക്കി ഡ്രസ്സ് മാറ്റണം. ഇതാണ് ഒരു കുഞ്ഞപ്പി. ഹലോ, വെൽക്കം ടു മൈ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. എന്താ യൂട്യൂബ് ചാനലിന്റെ പേര്? അപ്പോ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുന്നേ മുതൽ എന്റെ യൂട്യൂബ് ചാനലിൽ രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, മിസ്റ്റർ രാഹുൽ രാമേന്ദ്രൻ ആൻഡ് പത്മ രാമേന്ദ്രൻ. പത്മകുമാരി ബി, പത്മകുമാരി അല്ല, പത്മ രാമചന്ദ്രൻ. ഇവര് രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ. അപ്പോ ഇന്ന് നമ്മള് സത്യം പറഞ്ഞ ഈ ഗിഫ്റ്റ് ഓപ്പണിങ് പെട്ടെന്ന് ചെയ്യുന്ന പറഞ്ഞ ഒരേ ഒരാളാ പപ്പാമ്മ. കാരണം ഇവിടെ അടുക്കി പറക്കി ഇത്ര വെച്ചേക്കണം, ഇതൊന്ന് ഒഴിവാക്കി, ഇതൊന്ന് ഒഴിവാക്കി, ഇത് പെട്ടെന്ന് ചെയ്യും, പെട്ടെന്ന് ചെയ്യുന്നിട്ടാണ് ഇതൊക്കെ മാറ്റി വെച്ച് വീട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഓൾറെഡി ഒരു പൊടി പോലും ഇല്ലാണ്ടാണ് വീട് കിടക്കുന്നത്. ജസ്റ്റ് ഓസിറ്റി തിങ്സ്. അപ്പൊ ഇവിടെ ഈ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അപ്പൊ എനിക്ക് സ്വൈര്യം ഇല്ല. അപ്പൊ നമ്മൾ ഇന്ന് തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് ഓപ്പണിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് അയാളുടെ ക്യാമറമാനെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങളുടെ റിസപ്ഷൻ ഷൂട്ട് ചെയ്ത് നിങ്ങളെന്താണല്ലോ അറിയില്ല, അസറിക്കാനെയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പിന്നെ അമലാണ് ഇത് തന്നത്. അമലിനെ അറിയില്ല, ഞങ്ങളുടെ കല്യാണം ഓടി നടന്ന് ഒരു കാർണവരെ പോലെ നടത്തി എന്റെ മച്ചുണ മച്ചുണല്ലേ അമ്മ അളിയൻ അളിയന്റെ ഗിഫ്റ്റ് ആണ് ആദ്യം തുടങ്ങി. ഞാൻ തുടങ്ങില്ല അവന്റെ അതെ ഞാൻ തുടക്കാം. ഓക്കെ, ഭയങ്കര സ്പെഷ്യൽ ആണെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. ജയ് ശ്രീറാം. എനിക്ക് തോന്നുന്നു നമ്മുടെ അയോധ്യയിൽ നിന്നുള്ള, അതെ യെസ്, അയോധ്യയിൽ നിന്ന് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാൻ പറ്റുന്ന, ഓൺലൈൻ വഴി പറ്റുന്ന, അതെ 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 പറ്റുന്ന അയോധ്യയിലെ രാമന്റെ രാമക്ഷേത്രത്തിലെ കാൽപാദവും രാമനും സീതയും. ആ അതെ അല്ലേ, അതാണ് ഞങ്ങളുടെ ആദ്യത്തെ ഐശ്വര്യമായിട്ടല്ലേ, ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആദ്യ ഗിഫ്റ്റ് അപ്പം ഓപ്പൺ ചെയ്തിരിക്കുകയാണ് അമ്മ. ഓക്കെ, ഇത് അമലിന്റെ മാറ്റി വെക്കില്ല, ജ്യൂസ് ഗ്ലാസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറയാ, കൊറേ മറ്റേ ഗ്ലാസ് പാത്രം ഒക്കെ ഉണ്ടാവും. അമലിന്റെ മാത്രം അമലിനാണെന്ന് എനിക്ക് അറിയാം. എല്ലാ കല്യാണങ്ങളിലും കണ്ടുവരുന്ന അല്ലേ. ഈ വീട്ടില് ഞാൻ നിങ്ങളോടല്ല, പിന്നെ ഞാൻ ഈ വീട്ടില് വന്ന് കേറിയത് മുതൽ ഇവിടെ ഷോകേസില് ഒരാരോ പാത്രങ്ങള് ആരും അടുക്കളപ്പിച്ചിട്ടുണ്ട് അക്കൂട്ടത്തിലേക്ക് ഒന്നും. ഇത് നിങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് വേണം. ഓക്കെ, ആരുടെ അറിയത്തില്ല, ഇത് നമ്മുടെ പ്രീതാന്റി തന്നതാണ്, നമ്മുടെ പറക്കാട്ടിന്റെ ഓണർ പ്രീതാന്റി തന്നതാണ് എനിക്ക്. പറക്കാട്ടിന്റെ തന്നെ ഒരു, അയ്യോ ഷോ പീസ് ആയിട്ട് വെച്ചതായിരുന്നു അത്, ഇളകിയപ്പോ. ഇത് പ്രീതാന്റി തന്നതാണ്, പ്രീതാന്റി കൊച്ചിയിൽ വന്നപ്പോ. ഇത് കൊറേ നേരമായിട്ട് രണ്ട് വെയിറ്റുമില്ല, ഇത് ആര് തന്നാന്നൊന്നും അറിയത്തില്ല. ഇത് വെയിറ്റുമില്ല, കൊറേ നേരമായിട്ട് വെയിറ്റ്ലെസ് ആയിട്ട് ഞാൻ ഇങ്ങനെ ഞങ്ങളെ തന്നെ നോക്കി മാടി മാടി വിളിക്കുകയാണ്. എനിക്കിത് കാണുമ്പോൾ പൊട്ടിക്കാനുള്ള വെള്ളിയുണ്ട്. ഞാൻ
ഞാനൊരു കാര്യം, ഞാൻ ചില്ലിന്റെ ഗ്ലാസ്സില് ചായ കുടിക്കാറില്ല, ഞാൻ സ്റ്റീലിന്റെ ഗ്ലാസ്സിൽ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. രണ്ട് ചായ ഒറ്റ അടിക്കും. എനിക്കിവിടെ സ്പെഷ്യൽ ചായ പപ്പാൻ വരുന്നത് ഹോർലിക്സിന്റെ ഒപ്പിന്. എനിക്ക് ഹോർലിക്സ് ചായ, നല്ലൊരു ലോക്കൽ ചായ, പക്ഷെ എനിക്ക് ഹോർലിക്സ് ഇട്ട ചായ മാത്രമേ. ഇത് തന്നെയാണോ? സ്റ്റീൽ ഗ്ലാസ് ആരാണെന്ന് അറിയത്തില്ല. അപ്പൊ വീണ്ടും നന്ദി. അടുത്ത അടുത്ത ഇവിടുത്തെ സത്യം പറഞ്ഞല്ലോ, ഈ വെഡിങ്ങിന് എനിക്കും ഭയങ്കര ഡൗട്ടാണ്. നമ്മൾ എന്ത് ഗിഫ്റ്റ് അറിയത് വെച്ചുണ്ടാക്കണം? വിഷ്ണു ചേട്ടൻ, വിഷ്ണു ചേട്ടൻ നമ്മുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓപ്പൺ ചെയ്താട്ടോ, പിന്നെ എങ്ങനെ അത് വീണ്ടും ഒട്ടിച്ചു? അമ്മ ചുട്ടിച്ചതായിരിക്കും. ഞങ്ങളുടെ വിഷ്ണു ചേട്ടൻ DLF ഉള്ള ഇത് പ്രോപ്പർ ചൈനീസ് ഡിഷസ് കഴിക്കാനായിട്ടുള്ള സുഷിയും ബാക്കി സാധനങ്ങളും കഴിക്കാനുള്ള ചൈനീസ് ഇതാ, ഇത് വെച്ചിട്ടാ കഴിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ. അതെ, ഇത് തോൽക്കളി. രാജൻ വാച്ച് ഹൗസ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വിവേകും ശില്പയാണ് ഇവര്. രാജൻ വാച്ച് ഹൗസിന്റെ നല്ലൊരു വാച്ച് നമുക്ക് മുന്നേ തന്നിട്ടുണ്ട്. ആ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുത്തോണ്ട് വരാം, നമ്മുടെ സ്വന്തം കട പോലെ. നമ്മുടെ വാൻവിസ് ഇല്ലേ, നമ്മുടെ പാറുവിന്റെ ഇന്റർവ്യൂ ഒക്കെ വന്നപ്പോ മേക്കപ്പ് ഒക്കെ ചെയ്ത വാൻവിസ് ശില്പയുടെയാണ്, ശില്പയും വിവേകട്ടും. അപ്പൊ കൊണ്ടുവരുമ്പോഴേ നമ്മൾ പറഞ്ഞു വാച്ച് വാച്ച്, അതോ ശില്പ അല്ല വാച്ച് അല്ല. അപ്പൊ സ്കിന്നിന്റെ പെർഫ്യൂമാണ് അടിപൊളി. നന്ദുവിന്റെ പെർഫ്യൂം എന്ന് വെച്ചാൽ പ്രാണി, അതൊക്കെ അറിയാം. അതുകൊണ്ട് എനിക്ക് തന്നു, കാരണം അവർ എന്റെ ഫ്രണ്ട്സ് ആയിരുന്നു. എന്നിട്ടാണ് നിന്റെ ഫ്രണ്ട് ആയത്. പിന്നെ ഒരുപാട് പേര് എന്റെ കാല് ശരിയാകാൻ നോക്കുന്നു. എന്റെ കാല് പാൻഡിയുടെ മാറ്റി നീരൊക്കെ മാറിയിട്ടുണ്ട്. എത്ര പേരാണെന്ന് അറിയാം? മറ്റേ പാറുന്റെ ഇന്റർവ്യൂവിന്റെ താഴെ ചോദിച്ചിട്ടുണ്ട്, എന്റെ കാല് ശരിയായി, ഇനി നടക്കാനുള്ള മൊത്തത്തിൽ ചവിട്ടാനുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ചെറിയൊരു വീണ്ടും അതാ ലാർജ് കൗണ്ടറിലേക്ക് വീണ്ടും പോയിരിക്കുന്നു. വീണ്ടും പത്മകുമാരിയുടെ അടുക്കള ഹിറ്റ് ചെയ്തിരിക്കുന്നു. ഉള്ളതുകൊണ്ട് പ്രത്യേക കവറേജ് വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ആവുന്നു. ഇതെനിക്ക് ആരാ തന്നെ അറിയാം. ഇതെന്റെ ഇതിനൊരു ലെക്ചർ ഉണ്ട്. ഒരുപാട് സ്നേഹത്തോടെ ആദു, പിന്നെ ചിത്ര. എന്റെ ചിത്ര ആദ്യം എന്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ് ആണ്. നാട്ടിൽ കുഞ്ഞു ജനിച്ചത് മുതലേ ഒന്നിച്ചുള്ളത് ഞാനും ചിത്ര. അതായത് നാട്ടിലെ ചിന്നു ചിത്ര എവിടെയാന്നേ പറയത്തുള്ളൂ, അത്രയും ക്ലോസ് ആണ് എന്റെ ഇങ്ങനെ നടന്നതിലുള്ള ഫ്രണ്ട്സ്. അപ്പൊ ഇവർക്ക് എന്റെ കയ്യിൽ, അവർക്ക് അറിയാം എനിക്ക് ബാഗ് ഭയങ്കര ഇഷ്ടം. അപ്പൊ സൂക്കിന്റെ ഒരു ബാഗാണ്, ബ്രാൻഡഡ് ആണ്. അപ്പൊ പിന്നെ അവർക്ക് അറിയാം എനിക്ക് ബ്രാൻഡഡ് ബാഗ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ എന്താണ് എനിക്ക് ഇഷ്ടം എന്ന് അറിഞ്ഞുകൊണ്ട് എനിക്ക് തരാൻ സമയം കിട്ടിയില്ല, ഭയങ്കര തിരക്കായത്. രാവിലെ ഇന്ന് സംഗീതത്തിന്റെ അന്ന് മുതലേ അവരുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഒരു കുഞ്ഞു ലെറ്റർ ഇട്ടിട്ട് പോയതാണ്. താങ്ക്സ് ഡി, അവരുടെ അടുത്ത് പിന്നെ താങ്ക്സ് പറയേണ്ട ആവശ്യമില്ല. പപ്പേ വൈ നെക്സ്റ്റ് ഗൈസ്. എന്റെ മാമൻ തന്നാണ്, അമ്മയുടെ അനിയൻ. അതില് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എന്താണെന്നോ, ആറന്മുള മെറ്റൽ മിറർ. ഇത് ഓൾറെഡി നമുക്ക് മുമ്പ് എനിക്കൊരു അതല്ല, എനിക്ക് പണ്ട് എന്റെ ഒരു ഫാൻ അയച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഇതിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും സൗന്ദര്യം അങ്ങനല്ലേ, എന്തൊക്കെയോ ഉണ്ട്, ഭയങ്കര ഐശ്വര്യാന്നാ പറയാ. ആ ശരിയാ, ഭയങ്കര ഐശ്വര്യം. എന്തൊരു ഐശ്വര്യം, തേജസ് ആയിട്ടുണ്ട് എന്നെ കാണാൻ. തേജസ്സാ ഭർത്താവ് ചേട്ടനെന്നൊക്കെ പറയുമ്പോ ഒരു ഇക്കിളി കൊടുത്തിട്ടല്ലേ. പത്മയുടെ അടുക്കള ഹിറ്റ് ചെയ്തിരിക്കുന്നു. ഇത് ആര് തന്നാന്ന് അറിയത്തില്ല. അപ്പൊ ദേവി ഇത്
ഇത് തന്നവരിത് കാണുന്നുണ്ടെങ്കിൽ അല്ലേ കവറിന്റെ അളവ് അറിയേണ്ട ആരാണുള്ളത്. ഓക്കെ, ഇതൊരു ഒരു നല്ല അമ്മാതിരി വെയിറ്റ് ഉള്ള ഒരു വിൻഡോ സെറ്റ് ഓപ്പൺ ചെയ്യാം. അപ്പൊ താങ്ക് യു. പൊട്ടിക്കണ്ടല്ലോ, പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം. ഡിന്നർ സെറ്റ് കാണാൻ ഇഷ്ടമുള്ള കുറെ അമ്മമാരുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. പപ്പാനെ പോലത്തെ, എന്റെ അമ്മേനെ പോലത്തെ കുറച്ച് അമ്മമാര്. ഇത് മൊത്തം പാക്ഡ് ആണ്. ഇതാരാണ് ഇതിന്റെ ഓണർ എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമുക്കൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നെ പഠിക്കാം. ലവ് ആയതുകൊണ്ട് വീണ്ടും അത് തന്നെ ആയിരിക്കാൻ സാധ്യത. ഇത്തവണ ഗോൾഡ് പ്ലേറ്റഡ് കേസറോൾ ആണ്. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ഡെയിലി യൂസിന് പറ്റിയതാണ്. നല്ല ഗോൾഡ് ഒക്കെ ഉള്ള എന്താ ഓർക്കിഡ് ഗോൾഡ് നല്ലൊരു കേസ് ആണ്. ഇതിന്റെ ഓണറിനും താങ്ക് യു. ഐ മീൻ ഓണർ അല്ല, തന്ന ആൾക്കും താങ്ക് യു സോ മച്ച്. ഇതെനിക്ക് അറിയാം, നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള ഒരു പെൺകുട്ടിയെ പാട്ട് പാടില്ല. സാൻഡ്വിച്ച് മേക്കർ നല്ല വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് സാൻഡ്വിച്ച് മേക്കർ. നല്ലൊരു ഗണപതി ആട്ടോ, മെറ്റലാ, പ്രോപ്പർ മെറ്റലിലുള്ളൊരു ഭംഗിയുള്ള ഗണപതി. അപ്പം താങ്ക് യു. ഇത് തന്ന ആരാണെന്ന് തന്ന ആരാന്ന് അറിയത്തില്ല. താങ്ക് യു, താങ്ക് യു സോ മച്ച്. വീണ്ടും വെയിറ്റ് ഉള്ളതാണ്, ഗ്ലാസ് ആണ് വന്ന് എന്റെ കൈ തട്ടി. പണ്ട് തൊട്ടേ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാൻ ഭയങ്കര. ഓക്കെ, ഇത് വീണ്ടും മൂന്ന് ഗ്ലാസ് ആണ്, ജ്യൂസ് ഗ്ലാസ് ആയിട്ടും വിസ്കി ഗ്ലാസ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന, പക്ഷേ നീ അങ്ങനെ ഉപയോഗിക്കണ്ട ഗ്ലാസ്. ഓക്കെ, ആ ഇതിൽ പേരുണ്ട് കേട്ടോ, ബെസ്റ്റ് കോംപ്ലിമെന്റ്സ് ഫ്രം സായി ആൻഡ് ഫാമിലി. എന്റെ ഓപ്പോസിറ്റ് ഉള്ള, അതെ അപ്പുറത്തുള്ള ഓപ്പോസിറ്റ് ഉള്ള നെയ്ബർ ആണ് എന്റെ. അപ്പൊ നെയ്ബറിനെ അനുവദിച്ചു. നീ ഇത് മറ്റേതാടാ, ഏതാ ആവേശത്തിൽ കേക്ക് കിട്ടത്തില്ല, അതുപോലെ ഒരു അച്ഛ വെട്ട. ഓക്കെ, എഗെയിൻ ബൗളാണ്, ബൗൾ സെറ്റ് ഐസ്ക്രീം ബൗളാണ്. ഐസ്ക്രീം ബൗൾ ഇല്ല, ഞാൻ നേരത്തെ ഉടനെ ക്യൂട്ടായിട്ടിരിക്കുന്നതിനെ പറ്റി നല്ല സായി മീൻ. താങ്ക് യു ഗൈസ്. ഇത് സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു കറങ്ങേണ്ടത്. അപ്പൊ സൂര്യന്റെ ഇത് രശ്മികൾ വലിച്ചെടുക്കണമെന്ന് തോന്നുന്നു. ഓക്കേ, ടേക്ക് റെസ്റ്റ്. താങ്ക് യു, പൊട്ടറ്റ് വന്നു. താങ്ക് യു, പറഞ്ഞില്ല. താങ്ക് യു സോ മച്ച്, ഭയങ്കര ലവ്ലിയാണ്. ക്യൂട്ട് ബോക്സിൽ ക്യൂട്ട് ഒരു ഗിഫ്റ്റ്. ഓക്കേ, അപ്പോൾ ഞങ്ങൾ തീരാറായിട്ടോ. ദേ വെട്ടിക്കൂട്ടി, ഭയങ്കര ഇഷ്ടമാണ്. അന്ന് അതിനെ എഫക്ട് ചെയ്തു. വീണ്ടും പപ്പായുടെ കിച്ചണിലേക്ക്. ഇത് കല്യാണ ഗിഫ്റ്റ് അല്ല, ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ഇതാ തോന്നുന്നു, എന്താ ഹൗസ് വാമിംഗ് ആയിരുന്നു തോന്നുന്നു. ഹൗസ് വാമിംഗ് ഒരു നല്ലതല്ലായിരുന്നു അല്ലേ. ഓക്കേ, അടുത്ത ഇൻസുലേറ്റഡ് കേസറോൾ. ഞങ്ങളുടെ അമ്മയുടെ കല്യാണത്തിന് കിട്ടിയത് മുതൽ ഇവിടെ ഇരിപ്പുണ്ടാവും. അതിന് അമ്മ എപ്പോഴും പറയുന്നത് എന്താറിയോ, നിനക്കൊരു വീട് വെച്ചിട്ട് നിനക്ക് പിള്ളേരൊക്കെ ആവുമ്പോ നിനക്ക് തരാം എന്ന് എപ്പോഴും പറയാറുണ്ട്.
വീടല്ല സാധനം തരാന്ന് വീട് തരുന്ന ആയിരിക്കല്ലോ ഉടനെ വീട് എനിക്ക് തരുന്നു അമ്മ എനിക്ക് വേണ്ട വീടൊന്നും സ്നേഹം മതി ഞാൻ പെട്ടെന്ന് പേടിച്ചു കേട്ടോ ഇതാണെന്ന് പറഞ്ഞു ബുദ്ധൻ എന്റെ ഫേവറേറ്റ് ആണ് എന്റെ ഫ്ലാറ്റിൽ ഒരു അഞ്ചാറ് ബുദ്ധൻ ഉണ്ടാവും താങ്ക് യു സോ മച്ച് മാടി മാടി ശരിക്കും ശ്രീവിദ്യ സുരഭി സന്തോഷ് സുരഭി സന്തോഷല്ല സുരഭി വൈഷു എന്നാണ് നമ്മുടെ സുരഭിയുടെ അമ്മ സുരഭിക്ക് വരാൻ പറ്റില്ല പക്ഷെ ആന്റി വന്നു ആന്റി വന്നു ആന്റി അമ്മയ്ക്ക് വയ്യ എന്നിട്ട് ആന്റി ഓടി വന്നു എനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം ഞാനും സുരഭി കമ്പനിയാണ് ഞാനും സുരഭിയുടെ അമ്മയും നൈറ്റ് ഡ്രൈവിലൊക്കെ ഭയങ്കര ക്ലോസ് ആണ് ഞങ്ങൾ ഒരു കാരവനിൽ ചിൽ ചെയ്തോണ്ടിരുന്ന ആൾക്കാരാ സോ ആന്റി ഓടി വന്നു കേട്ടോ എനിക്ക് ഭയങ്കര സന്തോഷമായി ആന്റിനെ കണ്ടപ്പോ വളരെ ആവശ്യമുള്ള ഒരു സാധനമാണ് കാരണം എന്താണെന്നറിയോ സുരഭിയുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞു എനിക്കറിയാം എന്താവശ്യം വരുന്നുള്ളത് വളരെ ആവശ്യമുള്ള ഇലക്ട്രിക് കെറ്റിൽ ഇപ്പോഴത്തെ ഈ ചുമയും പനിക്കും ഏറ്റവും നല്ല പിന്നെ നമ്മള് സുരഭിയുടെ അമ്മയ്ക്കും സുരഭിക്കും ഇതില് ഒരു രസം പറയുന്നത് ഇട്ട് തുറന്നു തുറന്ന് ഞാനത് കുളിച്ചു ഇത് റൈറ്റ് സൈഡിലുള്ളതെല്ലാം കഴിഞ്ഞോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായടാ ഒരാഴ്ച കൂടെ ഇപ്പോഴാണ് ഓ വാ എന്റെ അമ്മ ഏ നമ്മടെ കാണുന്നില്ലേ എൻഗേജ്മെന്റ് ഒന്ന് ഇല്ല പേര് വെച്ചിട്ടില്ലല്ലോ കല്യാണ ഫോട്ടോ ഉള്ളുണ്ട് ആദ്യം തുറക്കുന്ന കല്യാണ ഫോട്ടോ കേട്ടോ അത് ആദ്യം തുറക്കുന്ന അപ്പം ഒന്ന് കല്യാണ ഫോട്ടോ ആയി കല്യാണ ഫോട്ടോയുടെ അന്നത്തെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ് താങ്ക് യു സോ മച്ച് ഇനിയുണ്ട് ഹൽദി ഫോട്ടോസ് ഉണ്ട് അയ്യോ ഇത് ആര് തന്നാലും ഭയങ്കര താങ്ക് യു സോ മച്ച് അടിപൊളി ഞങ്ങളത് വലുതായിട്ട് ഫ്രെയിം ചെയ്യാതിരിക്കുക അല്ലെങ്കിലും പക്ഷെ ആദ്യം തന്നെ ഹൽദി ഉണ്ട് ഹൽദി ഫോട്ടോ ഉണ്ട് കാലണ്ടർ ഉണ്ട് സെപ്റ്റംബർ 8-ന്റെ കാലണ്ടർ ഉണ്ട് കാരണം 10-ന് നമ്മുടെ ഇതാ എന്താണ് 10-ന് നമ്മുടെ റിസപ്ഷൻ ആണ് 8-നാണ് കല്യാണം കഴിഞ്ഞത് അപ്പൊ എന്ത് ഹറിബറി ആയിട്ട് ഉണ്ടാക്കിയതായിരിക്കും ഇത്രയും സാധനം 1, 2, 3, 4, 5, 6 ഫ്രെയിം ഉണ്ട് കേട്ടോ താങ്ക് യു സോ മച്ച് ആരാ തന്നെ അറിയത്തില്ല തന്ന ആരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ ഇപ്പൊ അത് ഇത് 5 GB ആണ് എന്റെ കസിനാണ് ലത കുഞ്ഞമ്മയുടെ അല്ലേ അമ്മ ലത കുഞ്ഞു വല്യമ്മ ലത വല്യമ്മയുടെ ചേച്ചി അവിടുന്ന് പറഞ്ഞു തുറന്നു നോക്കും നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ് അഞ്ചു ചേച്ചി അച്ഛൻ പറഞ്ഞിട്ട് പണ്ട് ഞാൻ എന്റെ അപ്പനെ കല്ലെറിഞ്ഞിട്ടുണ്ട് അത് നമ്മളെ കഴിഞ്ഞ മറ്റേ യൂട്യൂബിന്റെ താഴെ ചേച്ചി നമുക്ക് ഭയങ്കര വിഗതയായിരുന്നു ഞാൻ പറഞ്ഞിട്ട് ആ അച്ഛനെ കല്ലെറിഞ്ഞിട്ടുണ്ട് ചേച്ചി അവര് ചേച്ചിയുടെ അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ എന്റെ അപ്പനെ കല്ലെറിഞ്ഞിട്ടുണ്ട് ഇത് ചേച്ചി ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ടോ നീ ഒരെണ്ണം തുറന്നോ ഞാൻ ഒന്നും തുറക്കാം അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ഒരുമിച്ച് കാണിക്കണേ ആ എന്റെ അത് തുറന്നിട്ടിരിക്കാം ഓ ഗോൾഡൻ ഗോൾഡ് പ്ലേറ്റഡ് ഫ്രെയിം ഒക്കെ ആണ് ആക്ച്വലി ഇത് എനിക്ക് ആരാണെങ്കിലും എനിക്കുള്ള ഗിഫ്റ്റ് അതായത് പത്മനാഭന്റെ ഇത് തന്നത് ആരാണെങ്കിലും താങ്ക് യു സോ മച്ച് ഒരു മെസ്സേജിൽ അയച്ചാൽ മതി അപ്പൊ അതെ ചിന്നമ്മ ഒരു പത്മനാഭ സ്വാമിയാണ് ഞാൻ സ്വാമിയോട് വയ്ക്കുന്നത് അത് ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയി ഇത് പിന്നെ നമ്മുടെ ഈ ഫോട്ടോ കഴിഞ്ഞിട്ടില്ല അന്നത്തെ എൻഗേജ്മെന്റ് ടൈമിലുള്ള ഫേവറേറ്റ് ഫോട്ടോ ആണ് ഓക്കെ ഇവരെത്ര വഴിയില്ല അതെപ്പോഴും അതിന്റെ കാര്യം ഇങ്ങനെയാണ് കരിയപ്പിനിടയിൽ ഇതിന്റെയും കാര്യം ഒരേപോലെയാണ് ആവശ്യം കഴിഞ്ഞാൽ പിന്നെ അടിപൊളി ഫ്രെയിം എന്റെ കൈ കിട്ടിയിരിക്കാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ആണ് എന്റെ കയ്യിലുള്ള അതെ എന്റെ ഇഷ്ടപ്പെട്ടത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ആണ് എന്റെ കയ്യിലുള്ള അതിനകത്ത് നമ്മള് ഫോട്ടോ വെക്കണം നമുക്ക് കുഞ്ഞുണ്ടാകുമ്പോ വെക്കാൻ പറ്റും സോ മച്ച് താങ്ക് യു ഞങ്ങള് ഇനി ഓരോരുത്തരുടെ ഫോട്ടോ ഞങ്ങൾ വെക്കാം എനിക്കൊരു നല്ല കളറാണ് എഴുതിയിട്ടുള്ളത് ഫോട്ടോ തന്നെയാണ് അയ്യോ ഇതില് വേറെ ആട്ടോ ഫോട്ടോ
നമ്മളല്ല ഇതിൽ കൃഷ്ണന്റെ എന്റെ ഏറ്റവും ഞാൻ ആരാധിക്കുന്ന എന്റെ ദൈവമാണ് ഭഗവാനും ഭഗവാന്റെ കുടുംബമാണ് ഉള്ളത്. എനിക്ക് വീണ്ടും വേറൊരാളാണ് കിട്ടിയിരിക്കുന്നത്, ചിന്നു നേതൃത്വമുള്ള ഒരാളാണ്. എനിക്ക് എനിക്കൊരു ഭഗവാനും കൃഷ്ണനും ശ്രീകൃഷ്ണനും ഓ അവിടെയും ശ്രീകൃഷ്ണന്റെ രാധയാണ്, എനിക്കും ശ്രീകൃഷ്ണന്റെ രാധയാണ്. അതെ ആവട്ടെ, താങ്ക് യു. അല്ല ഒരുപാടുണ്ട്, താങ്ക് യു സോ മച്ച്. ഇപ്പൊ മത്സരമായി ചടപടി. ആ എനിക്ക് നമ്മളെ തന്നെ കിട്ടിയിരിക്കുന്ന അടിപൊളി ഒരു സാധനം, ഭയങ്കര എനിക്ക് കിട്ടുന്നതല്ല ഈ പറഞ്ഞ പോലെ. എനിക്ക് വീണ്ടും കൃഷ്ണൻ ഭയങ്കര സ്റ്റോൺ വർക്ക് ആണ്, നല്ല രസം കേട്ടോ. ഞാൻ കാണിക്കട്ടെ, ചഞ്ചടേ അടിപൊളി. എന്റെ ഫേവറേറ്റ് ഫോട്ടോയും നല്ല ക്വാളിറ്റി. ഇത് ഇവർ എവിടെ നിന്ന് ഈ ക്വാളിറ്റി ഫോട്ടോസ് എടുക്കുന്ന ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അർച്ചന ആൻഡ് വിഷ്ണു, നമ്മുടെ അർച്ചനയാണോ ഡാൻസർ? അർച്ചന എന്റെ കുഞ്ഞമ്മയുടെ മോള്, കുഞ്ഞമ്മയുടെ മോള് അർച്ചന ചേച്ചിയും വിഷ്ണു ചേട്ടനും കൂടെ തന്നാണ്. എന്ത് രസമല്ലേ, ഇത് എവിടുന്നമ്മ? ആണോ, ഉറപ്പാണെങ്കിൽ മാത്രം പറയാം. ആരെങ്കിലും തന്നിട്ട് നമ്മള് വേറെ എവിടെയാണ്? എന്തോ നോക്കോ നോക്കട്ടെ നമ്മൾ. എന്റെ അനിയന്റെ കല്യാണം കഴിക്കാൻ പോകുന്നല്ലേ, ആ ക്ലോക്ക് ഉള്ളത് അതാണ് കറക്റ്റ്. അയ്യോ നല്ല ക്ലോക്ക് ആട്ടോ, വീണ്ടും കൃഷ്ണ നല്ല ആർട്ട് വർക്ക്, ഇത് നല്ല ആർട്ട് വർക്കിന്റെ അകത്തുള്ള ഒരു ക്ലോക്ക്. ഞാൻ പൊട്ടിച്ച് കളവാക്കുന്നില്ല, സമയം ശരിയാക്കി തരാം. പിന്നെ ഇത് കണ്ടോ, ഒരു മാൻപേടയാണ്, എന്നെ കണ്ടിട്ട് ഒരു മാൻപേട പോലെ തോന്നുന്നുണ്ട്. മാൻപേട എന്റെ മാൻപേട. ലാസ്റ്റ് ആയിട്ട് നമ്മള് അങ്ങനെയല്ല, അൺഓപ്പൺ ആയിട്ട് ഇരിക്കുന്ന ഓപ്പൺ ആക്കാത്തതായിട്ടുള്ള ലാസ്റ്റത്തെ ഒരു ഗിഫ്റ്റാണ്. ഇത് എന്റെ കൂടെ ആർമി സ്കൂളിൽ പഠിച്ച എന്റെ വിഘ്നേഷ് തന്നതാണത്. എന്ത് രസം നോക്കിയ, ഫോട്ടോ നമുക്ക് ഒരുപാട് ഫ്രെയിം ചെയ്തിട്ട് ആരൊക്കെയോ പണ്ടേ അയച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇത് ഔട്ട് ആയപ്പോ മുതല്. പക്ഷേ തടിയിൽ ഇതാദ്യമായിട്ട് വിഘ്നേഷ് അല്ലെ കൊടുത്ത് ചെയ്യിപ്പിച്ചായിരിക്കും, അറിയത്തില്ല അങ്ങനെ പടം വരയ്ക്കാൻ പോലും അറിയത്തില്ല. വിഘ്നേഷ് താങ്ക് യു അലിയ, എസ്പെഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോ അയച്ചു ഇങ്ങനത്തെ ഒരു സാധനമാണ്, അതാ എനിക്ക് ഓർമ്മ വന്നത്. അലിയ താങ്ക് യു, ഗംഭീരായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇത് ആരാന്നറിയോ നിനക്ക് തന്നത്? ഇത് അതിനിടയിൽ എസ് എൽ ആർ ഓണം. ഇത് ആരാന്നത്? ഇത് എനിക്ക് ദേവാനന്ദ അവന്റെ പേര്. ഞങ്ങള് കൊറോണ സമയത്ത് നമ്മളൊക്കെ പബ്ജി കളിക്കുമ്പോ കിട്ടിയ ഫ്രണ്ടാണ് അവനെ. ഞങ്ങള് ഭയങ്കര കുഞ്ഞാട്ടോ, മാംഗ്ലൂർ പഠിക്കുകയാണ് അവൻ. എൻഗേജ്മെന്റിന് ഓടി എത്തി, ഇവിടെയും ഓടി എത്തി. ഞങ്ങള് കഴിക്കുന്നതിന്റെ അടുക്ക് തന്ന ഗിഫ്റ്റാ വീണ്ടും. ഇത് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് ഒരുമിച്ചുള്ള ഒരു പല സ്ഥലങ്ങളിലുള്ള ഒരുപാട് ഫോട്ടോസ്. ഈ ഫോട്ടോക്ക് ഞാൻ തന്നെ മറന്ന ഫോട്ടോ. ഇത് സംഗീതായിട്ട് തന്ന ഫോട്ടോ ആണ്. സംഗീതന്റെ കുട്ടനാടൻ ബ്ലോഗിൽ അസോസിയേറ്റ് ആയിരുന്നു, അവിടുന്ന് മുതല് ഞങ്ങളുള്ള ഫ്രണ്ട്ഷിപ്പ് ആണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് സംഗീതന്റെ അതെ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന കല്യാണ സംഗീതന്റെ ഒന്നിച്ച് ഫ്ളാറ്റിൽ നമ്മുടെ ഒരു ഫോട്ടോ ഉണ്ട്. നമ്മൾ ഫ്ളാറ്റുകളൊക്കെ കാണിക്കുമ്പോൾ കാണിച്ചിട്ടുണ്ട്, ഒരു ക്യാമറ, ഒരാൾ ഡയറക്ഷൻ സീറ്റിൽ ഇരിക്കുന്നു, പിന്നെ അത് ഒരാക്ട്രസ് ഇരിക്കുന്നു, എല്ലാരും കഴിച്ച നന്ദുകളാണ്. പക്ഷെ അതും സംഗീതന്റെ എന്റെ ഒരു ബർത്ത്ഡേക്ക് എന്നതാ ഇതേപോലൊരു എന്തെങ്കിലും പറയാ ക്യാരിക്കേച്ചർ. അപ്പം ഇതും സംഗീതന് അതേപോലെ തോന്നുക കേട്ടോ. അത് സംഗീതന് തരുന്ന പിക്ചേഴ്സ് ഒക്കെ ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. നല്ല രസമുണ്ടല്ലേ, എന്നെ കാണാനാ ഭയങ്കര രസം. വീണ്ടും നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് ഫോട്ടോ പക്ഷേ
നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. ആരാണ് പേരെന്താ ഇവിടെ ആശി വയനാട്. അയ്യോ നമ്മുടെ മറ്റേതില് നമ്മുടെ ജോർജ്, ഇതൊക്കെ നമ്മുടെ ഫാൻസിലെ പിള്ളേരാണ്, അയ്യന്മാരാണ്. കൊറേ പേരുണ്ടായിരുന്നു കേട്ടോ അവര്, ഒരു പലരല്ല ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നന്നാണ്. ഇതോടുകൂടി ഞങ്ങളെ വെഡിങ് ഗിഫ്റ്റ് ഓപ്പണിംഗ് അവസാനിക്കുക. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഗോൾഡ് ഉണ്ട്, പിന്നെ കുറച്ച് അധികം ഗിഫ്റ്റ് ഉണ്ട്. കുറച്ച് എനിക്ക് നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചിമാരെ എല്ലാവരും. അതൊക്കെ കുറെ വീട്ടിലുണ്ട്, കുറെ എറണാകുളത്ത് ഉണ്ട്. എനിക്കും കിട്ടിയായിരുന്നു അഭിലാഷല്ലേ, ടിട്ടു ചേട്ടൻ വന്ന ഗോൾഡ് ഉണ്ട്, കുഞ്ഞമ്മ വന്നതുണ്ട്, അങ്ങനെ ഒരുപാട് എനിക്ക് ഗോൾഡ് കാണിക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ തടന്നിട്ടുണ്ടായിരുന്നു വെഡിങ് ഗിഫ്റ്റ് അൺബോക്സിംഗ് കാണിക്കാം. അപ്പൊ ഞാൻ വെച്ച് ഫൈൻ, അതുകൊണ്ട് ഉള്ള സെറ്റപ്പിൽ അല്ലേ ഓടി രാവിലെ വിളിച്ച് പെട്ടെന്ന്. പിന്നെ അമ്മയ്ക്ക് ഇവിടെ നിന്നെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണമായിരുന്നു, ഒരു സൈഡ് മൊത്തം ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നല്ലോ. താങ്ക് യു സോ മച്ച്. തന്നവർക്ക് എല്ലാവർക്കും, കല്യാണത്തിന് വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഒരുപാട് കമന്റ്സ് ഉണ്ട്, എപ്പോഴും നന്ദുമോനും ചിന്നുമോനും സുഖമായിട്ടിരിക്കട്ടെ, അത് മീൻസ് എ ലോട്ട്. ഞങ്ങളെ ഏറ്റവും ഞങ്ങളുടെ വിഷമഘട്ടത്തിലിരിക്കുന്ന സമയത്ത് നിങ്ങളാണ് നമ്മളെ പൊക്കിക്കൊണ്ടുവന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം നമ്മളെ വിഷമിപ്പിച്ചെങ്കിലും വേറൊരു വിഭാഗം നമ്മളെ, സത്യം വീട്ടിലെ പിള്ളേരെ പോലെ അങ്ങ് കമന്റ് സെക്ഷനിലൊക്കെ അത് കാണാനുണ്ട്, പേഴ്സണൽ മെസ്സേജിൽ അത് കാണാനുണ്ട്. അപ്പം അത് ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക്. നമ്മൾ ഒരു സമയത്ത് വിഷമിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഭയങ്കര സന്തോഷമാണ്. അപ്പം കല്യാണത്തിന് വന്നവർക്കും റിസപ്ഷന് വന്നവർക്കും ഇതേപോലെ ഗിഫ്റ്റുകൾ പല രീതിയിൽ തന്നവർക്കും എല്ലാവർക്കും ഞങ്ങളുടെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ആരുടെയും പേരറിയാന്നുള്ളവരുടെ എല്ലാം ഞങ്ങൾ പേര് പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ടായിരുന്നവർ എല്ലാവരും പേര് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അറിഞ്ഞുകൂടാത്തവരുടെ എല്ലാം ധീരെ ചെയ്ത് താഴെ കമന്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് ആയിട്ടോ അയച്ചാൽ അത് ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ, അല്ലെങ്കിൽ സന്തോഷമാണ്, കുറച്ചുകൂടെ സന്തോഷമായിരിക്കും. അപ്പം ഒരുപാട് ഒരുപാട് നന്ദി. നീ എന്തിനെ ഒരുപാട് സംസാരിക്കണം എനിക്കറിയാം, കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ തരുന്ന അതിന്റെ സംഭാഷണം കേൾക്കാൻ ഭയങ്കര രസമാണ്. ആൾക്കാരെ എങ്ങനെയെങ്കിലും ഈ പരിപാടി ഒന്ന് നിർത്തി ഓടാൻ വേണ്ടി, ഇത് ഈസി അല്ലാന്ന് മനസ്സിലായോ, എങ്ങനെയെങ്കിലും പറഞ്ഞു. ഇവിടെ അടുത്ത കഥ പറയുന്നതിന് മുന്നേ വൈൻഡപ്പ് ചെയ്ത് താങ്ക് യു സോ മച്ച് എല്ലാവർക്കും. ഡു സബ്സ്ക്രൈബ്, ലൈക്ക്. ഇനി കുറച്ച് ആൾക്കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മള് 500K സബ്സ്ക്രൈബേഴ്സ് ഫിൽ ചെയ്യാണ്. അപ്പൊ അങ്ങോട്ട്.